പാർട്ടിയും സർക്കാരും അടിമുടി പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ പിണറായി മുങ്ങി പണി മേടിച്ചിരിക്കുന്നത് പാർട്ടി സെക്രട്ടറി എംവി ഗോവിന്ദനാണ് സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ ദൂർത്ത് ആർഷോ വിവാദം വിദ്യാ വിവാദം തുടങ്ങി നാനാ വഴിക്കൂടെയും അടി കിട്ടി നിൽക്കുകയാണ് ഇപ്പോൾ സർക്കാരും പാർട്ടിയും സിപിഎമ്മിനെ എടുത്തിട്ടലക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ജനങ്ങളും എന്നാൽ ഇതിലൊന്നും ഒരു അക്ഷരം മറുപടി പറയാതെ മുഖ്യമന്ത്രി സ്കൂട്ടായി പിന്നെ ചോദ്യശരങ്ങളിൽ കിടന്നുഴലുന്നത് എംവി ഗോവിന്ദനും മറ്റു മന്ത്രിമാരും മുഖ്യമന്ത്രി ഇനി അമേരിക്കയിലും ക്യൂബയിലും ഒക്കെ കറങ്ങി കൂളായി തിരിച്ചുവരും അപ്പോഴും ന്യായീകരണം കൊടുത്ത് ഗോവിന്ദനും കൂട്ടരും തളരും ഇത് മുഖ്യമന്ത്രിയുടെ സ്ഥിരം ഏർപ്പാടാണ് എന്ത് വിവാദം വന്നാലും മൂപ്പര് വാതുറക്കില്ല പകരം ന്യായീകരണത്തിന് ആളെ ഇറക്കും മന്ത്രിമാരും സിപിഎമ്മും മുഖ്യനെ വെളുപ്പിച്ചെടുക്കണം വിവാദം കെട്ടടങ്ങി കഴിയുമ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ മുഖ്യന്റെ ഒരു വരവുണ്ട് എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നൈസ ഒഴിഞ്ഞു മാറാൻ വല്ലാത്ത കഴിവാണ് പിണറായി വിജയൻ ഇപ്പോഴും കൃത്യസമയത്ത് വിദേശത്തേക്ക് മുങ്ങി ഇവിടെ ഇപ്പോഴേ എംവി ഗോവിന്ദൻ അരിപെറുക്കി തുടങ്ങി ആലപ്പുഴയിലും പാലക്കാടും സിപിഎമ്മിൽ പൊരിഞ്ഞാടി നടക്കുകയാണ് കടുത്ത വിഭാഗീയത ഉടലെടുത്തു കഴിഞ്ഞു ഇവരെ തണുപ്പിക്കാൻ പാർട്ടി സെക്രട്ടറി തെക്ക് വടക്ക് ഓടുകയാണ് പാർട്ടിക്കുള്ളിലെ പ്രശ്നം പരിഹരിക്കാൻ തന്നെ ഗോവിന്ദൻ മാഷിന് സമയം തികയുന്നില്ല അതിന്റെ കൂടെ പിണറായി സർക്കാർ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കും മറുപടി പറയണം പാർട്ടി സെക്രട്ടറി കസേര ഗോവിന്ദൻ മാഷിന് ഇപ്പോൾ ഒരു മുൾകിരീടമാണ് വിഭാഗീയത ചർച്ച ചെയ്യാൻ ചേർന്ന സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവായ പി കെ ശശിക്കെതിരെ രൂക്ഷ വിമർശനമുയർന്നു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി കെ ശശിയും വി കെ ചന്ദ്രനുമാണ് വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുന്നതെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനം ഉയർന്നു വിഭാഗീയ പ്രവർത്തനം വെച്ചു പൊറുപ്പിക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ യോഗത്തിൽ താക്കീത് നൽകി വിഭാഗീയത രൂക്ഷമായ ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ശശി പങ്കെടുത്തിരുന്നില്ല ചെന്നൈയിലേക്ക് പോകുന്നുവെന്നാണ് പി കെ ശശി പാർട്ടി ജില്ലാ നേതൃത്വത്തെ അറിയിച്ചത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തുലത്ത് ദിനേശന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പി കെ ശശിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു പി കെ ശശിക്കെതിരെ പാർട്ടി ഫണ്ട് തിരിമറി ഉൾപ്പെടെ നിരവധി പരാതികളാണ് ഉയർന്നിരിക്കുന്നത് വിഭാഗീയ പ്രവർത്തനം രൂക്ഷമായ ചെർപ്പുളശ്ശേരി പുതുശ്ശേരി കൊല്ലങ്കോട് ഏരിയ കമ്മിറ്റികളുടെ കാര്യവും ചർച്ചയായി നേരത്തെ ജില്ലയിലെ വിഭാഗീയതയെക്കുറിച്ച് അന്വേഷിച്ച ആനാവൂർ നാഗപ്പന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഏരിയ കമ്മിറ്റിക്കെതിരെയുള്ള നടപടി ആലപ്പുഴയിൽ കൂട്ടയടിയാണ് നടക്കുന്നത് അത് പാർട്ടി സെക്രട്ടറിക്കും തീർക്കാനാകുന്നതല്ല നീറിപ്പുകഞ്ഞ് ആളി കത്തി തുടങ്ങി അതിനിടയിൽ പിണറായി ഉണ്ടാക്കുന്ന തലവേദന ചില്ലറയല്ലോ കെ ഫോൺ എ ഐ ക്യാമറ വിവാദങ്ങൾ നൈസായി ഒതുക്കാവുന്നതല്ല ഈ രണ്ടഴിമതികളിലും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും പങ്കുണ്ട് എന്നാണ് ആരോപണം ശക്തമാകുന്നത് പാർട്ടിക്കുള്ളിൽ അതിനെതിരെ പ്രതിഷേധവും വന്നു തുടങ്ങിയിട്ടുണ്ട് മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാതെ മാറി നിൽക്കുകയാണ് മന്ത്രിമാരും എം എൽ എമാരും അതാണ് റിയാസ് ഇടയ്ക്ക് വന്ന് എൻ്റെ അമ്മായിയപ്പനെ പിന്തുണയ്ക്കണേന്ന് നിലവിളിച്ചത് എന്നാൽ ഏറ്റില്ല എം ബി രാജേഷ് ഉൾപ്പെടെ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട് റിയാസിന് മുഖ്യമന്ത്രി ഉണ്ടാക്കുന്ന വിവാദങ്ങളിലൊന്നും ഇന്നോളം ആ മനുഷ്യൻ മറുപടി കൊടുത്തിട്ടില്ല എന്തിനേറെ സ്വപ്ന സുരേഷ് സ്വന്തം കുടുംബത്തെ വരെ ഫ്രോഡുകളെന്ന് വിളിച്ചിട്ടും ഇരട്ടച്ചങ്കൻ അനങ്ങിയിട്ടില്ല മകളെയും ഭാര്യയെയും സ്വപ്ന എടുത്തിട്ട് കുടഞ്ഞിട്ടും ആ വായിൽ നിന്നൊരു വാക്ക് വന്നില്ല മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറഞ്ഞതിനും മറ്റു മന്ത്രിമാരും സി പി എം നേതാക്കളുമാണ് പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നത് മാനനഷ്ട കേസ് കൊടുത്തതാകട്ടെ എം വി ഗോവിന്ദൻ മാത്രമാണ് സ്വന്തം കുടുംബത്തെ പറഞ്ഞാലും മിണ്ടാട്ടമില്ലാത്ത ഒരു മനുഷ്യൻ എല്ലാവരും വന്ന് എന്നെ സംരക്ഷിച്ച് സംസാരിച്ചോളൂ എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്കുള്ളത്